തന്നെ ഇറങ്ങണ പുറത്ത്. അപ്പാ, ഇനി എന്നെ അങ്ങനെ വിളിക്കരുത്. എനിക്ക് റോയ് എന്നൊരു മകനില്ല. ഞാനോ എന്റെ ഭാര്യയോ മക്കളോ ആയിട്ട് നിനക്ക് യാതൊരു ബന്ധവും ഇല്ല. അപ്പാ, സ്നേഹിച്ച പെണ്ണിനെ ഉപേക്ഷിക്കുന്നവനാണല്ലെന്ന് അപ്പൻ തന്നെയല്ലേ അപ്പ പറഞ്ഞത്? അപ്പനല്ല, കൊച്ചുതോമ. ഇനി നിനക്ക് അങ്ങനെ വിളിക്കാം. ഒരിക്കൽ ഉടുത്തിരുന്ന മുണ്ടും ഷർട്ടും വരെ വലിച്ചെറിഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോന്ന ഒരു രാത്രിയില്ലേ, അതിന്റെ പിറ്റേന്ന് നിങ്ങളുടെ അപ്പൻ എന്നെ വന്ന് കണ്ടു. പക്ഷെ അവനിതറിയരുത്. അറിഞ്ഞ അവൻ എന്നും ഒരു കളിക്കുട്ടിയായിട്ട് ജീവിക്കും. അവനെ പഠിപ്പിക്കാനും ഒരു നിലയിലെത്തിക്കാനും ഞാൻ ഒരുപാട് പണം മുടക്കി ഭരിച്ചില്ല. ഇത് ഫീസ് വേണ്ടാത്തൊരു പഠിപ്പായിക്കോട്ടെ അല്ലേ? ഈ പടി ചവിട്ടരുന്ന് പറഞ്ഞിട്ടില്ല എന്നോട്? ചവിട്ടരുതാത്ത പടിയും ചവിട്ടാനുള്ള ചങ്കൂറ്റോണ്ട് പോ. ജീവിതത്തിന്റെ ഫീസില്ലാ കോഴ്സ് ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി വന്നവനാ. ക്ലൈമാക്സ് എങ്ങനെയുണ്ടപ്പാ? ഇപ്പോഴാടാ നീ ഒരു നായകനായത്. പക്ഷെ നല്ല നടൻ ഇപ്പോഴും അപ്പം തന്നെയാ.